ജൂലി എന്തു ഇത് എന്തു ഇത് മകള് കണ്ണോക്കു എന്തു ഇത് നോക്കി എന്തു ഇത് എന്തു ഇത് ഫോട്ടോ കണ്ടിട്ട് എന്തു ഇത് നമ്മുടെ ഭിത്തിയിലിരിക്കുന്ന പല്ലി അല്ലയോ കുഞ്ഞിന് ഓർമ്മയുണ്ടോ എന്തോ ഭിത്തിയിലിരിക്കുന്ന പല്ലി ഇല്ലയോ നോക്കി ഭിത്തിയിലിരിക്കുന്ന പല്ലി ഇല്ലയോ അല്ലയോ മനസ്സിലായോ കുഞ്ഞിന് ഭിത്തിയിരിക്കുന്ന പല്ലി ആന്നു പല്ലിയാ നീ പിടിക്കൊന്നും വേണ്ട അത് ഭിത്തിയിലിരിക്കുന്ന പല്ലി ഇത് വെറും ഫോട്ടോ മാത്രമേ ഉള്ളൂ ആ കടിക്കൊന്നും വേണ്ട കടിക്കൊന്നും വേണ്ട ഫോട്ടോ മാത്രമേ ഉള്ളൂ പല്ലിയല്ല പല്ലിയല്ല ആ ഉണപ്പിച്ച് നോക്കിയോ പല്ലിയല്ല ഇത് പുതിയൊരു പ്രൊഡക്റ്റാണ് ഇതിൻ്റെ മണം ഒന്ന് നോക്കി കവർ പൊട്ടിക്കിടി ഇപ്രാവശ്യം പൊട്ടിയിരിക്കുമല്ലയോ ആ ആ തലകീഴായിട്ടേ എടുക്കാവുള്ളൂ അടപ്പ് പറഞ്ഞത് എന്നിട്ട് എന്തോ അതിൻ്റെ മണം എന്തോ എന്ന് പറ ഏ സോപ്പിന് വേണോ അതിനകത്ത് എഴുതിയേക്കുന്നത് ഞാൻ കാണിച്ചെടുത്തല്ല എന്ത് മരുന്നിന്റെ വേണോ എന്ത് തുള്ളി മരുന്ന് തുള്ളി മരുന്ന് ആയുർവേദത്തിന്റെ മണം ഇല്ലയോ ഏ ആയുർവേദത്തിന്റെ എന്തിന്റെ മണം സോപ്പ് എന്ത് സോപ്പ് മെഡിമിക്സോ ഏ ചന്ദ്രികയോ രണ്ടുമല്ല ആ ഞാൻ അതല്ലോ ചോദിച്ചു ഇങ്ങനെ തടങ്ങിയിരിക്കുന്ന സംഭവം എന്തിന്റെ മണമാണെന്ന് അതിനകത്ത് എന്തോ എഴുതിയിട്ടുണ്ടായിരിക്കില്ലേ ഇത് സംഭവം ഹെർബാണ് ഹെർബ് വായിക്കേ താണ്ടി ഇത് വായിക്കടി കവറി നോക്ക് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട് എന്തുവാ എന്തടങ്ങിയിരിക്കുന്നേ കടമോ ഏത് അതാ പറഞ്ഞ കടമോ പിന്നെ പെപ്പർ മിന്റ് ഓയിൽ ഉണ്ട് പെപ്പർ മിന്റ് ഓയിൽ എന്ന് വെച്ചാ പെപ്പർ മിന്റ് മിന്റ് ഇല്ല പെപ്പർ മിന്റ് ഓയിൽ എന്ന് വെച്ചാൽ ഗുരുമുളകിന്റെ ഇല പിന്നെ പ്യുവർ നാച്ചുറൽ നീം ഓയിൽ വേപ്പെണ്ണ പിന്നെ അതായത് ഗൂഗിളിൽ അടിച്ച് നോക്കിക്കോളും വേറെ അതിന്റെ മെണ്ടൊക്കെ എഴുതിയേക്കുന്നത് എന്തു നാച്ചുറൽ ഓയിൽ നാച്ചുറൽ ഇപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പുതിയ സാധനമാണ് നോക്കത്ത് പല്ലി ടർട്ടിൽസിനെ ഓടിക്കാം കോക്രോച്ചിനെ ഓടിക്കാം എല്ലാത്തിനും ഓടിക്കാം ബോഡി സ്പ്രേ ചെയ്യാത് പക്ഷെ ഇത് നാച്ചുറൽ ആയതുകൊണ്ടേ മറ്റുള്ള മറ്റേ പല്ലിക്കുള്ള മറ്റേ മരുന്നുണ്ട് കെമിക്കൽ മറ്റേ നമ്മൾ പണ്ട് നേരത്തെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടില്ലേ ആ സംഭവമൊക്കെ ഉണ്ട് പക്ഷെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലി ചത്തുപോകും ഇത് പക്ഷെ പല്ലി ചത്തുപോകത്തില്ല എന്നെ ഫ്രണ്ട് ചെയ്തിരിക്കുന്നുണ്ടോ ലിസാഡ് റിപ്പല്ലർ സ്പ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോവും നമ്മുടെ വീട്ടിൽ നിന്ന് പോവും മിണ്ടായിരടി വീട്ടിൽ നിന്ന് പോവും ഇതൊരു അഞ്ച് തവണ നമ്മുടെ അവിടെ അവിടെ അല്ല സ്പ്രേ ചെയ്യണം അഞ്ച് ദിവസം അടുപ്പിച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും വരുന്നത് പിന്നെ കുട്ടികൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ച് കുട്ടികളുടെ മോന്തയ്ക്ക് കൊണ്ട് അടിക്കരുത് ആ അതെ കുട്ടികൾ ഇത് മറ്റുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സാധനമാണ് ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തില് ഒരു തവണ അടിക്കണം വീഡിയോ കഴിഞ്ഞു നീ ഈ വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത് എന്താ നീ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായി ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് പറഞ്ഞേക്ക് കഴിഞ്ഞു വേണ്ട എടുക്കണ്ട കഴിഞ്ഞു കഴിഞ്ഞു പറ കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോ അല്ല ഒന്നുകൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം പറ ഓൾറെഡി നമ്മൾ ഒരു ലൈവും ചെയ്തു പിന്നെ ഒരു റിയലും ചെയ്തു ഇതിനെപ്പറ്റി തന്നെ ഇനിയിപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പിന്നെയും ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്
കാരണം ഏതൊരു പ്രൊഡക്റ്റ് വന്നാലും നമ്മുടെ ചാനലിൽ കൂടെ മെയിൻ ഒരു വീഡിയോ അതിനെക്കുറിച്ച് കാണും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സ്ട്രോണിൻ്റെ ലിസാർഡ് റിപ്പല്ലർ സ്പ്രേ എന്ന് പറഞ്ഞിട്ടുള്ള സ്പ്രേ ആണ്. ഇത് മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 5 ദിവസം കൂടി ഇരിക്കുമ്പോഴോ നമുക്കിത് നമ്മുടെ വീട്ടിനകത്തൊക്കെ മൊത്തത്തിൽ അടിച്ചു കൊടുക്കാമെങ്കിൽ നമ്മുടെ വീട്ടിനകത്തുണ്ടാകുന്ന പല്ലി, അതുപോലെ തന്നെ പല്ലിക്കാണ് മെയിനായിട്ട്, പിന്നെ നമ്മുടെ കോക്ക്രോച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് മാറിക്കിട്ടും. മെയിനായിട്ട് ഈ നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ ഉള്ളിടത്ത്, അടുക്കള, ക്യാബിനറ്റ് അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് മെയിനായിട്ട് പല്ലി ഉണ്ടാകുന്നത്. ഇവിടെ നേരത്തെ ശരിക്കും പല്ലിയുടെ ശല്യം ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഒരു മരുന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലി പൂർണ്ണമായിട്ടും ചത്തുപോകുന്നതാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് റിപ്പല് ചെയ്യുന്നതാണ്. കാരണം ഇതൊരു നോ ഓർഗാനിക് പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ എൻ്റെ സംഭാഷണത്തിലൂടെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. തുടക്കം പിന്നെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിലോ അതുപോലെ തന്നെ ദേഹത്തും ഒന്നും അടിക്കരുത്. കാരണം ഇത് ബോഡി സ്പ്രേ ആണെന്ന് എടുത്തിട്ടൊന്നും അടിക്കരുത് കണ്ണിൽ മെയിനായിട്ട്. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന അറിയാമല്ലോ, നല്ല ഇൻഗ്രീഡിയൻസ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നല്ല നീറ്റിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് നമ്മൾ ഇങ്ങനെയുള്ള സാധനത്തിന് കബോർഡ്, ബാത്റൂം, ബിഹൈൻഡ് ദ ഡോർ, വിൻഡോയെ, അത് വേർ ഇസ് ദ ലിസാർഡ് ഇയർസി, അവിടെല്ലാം അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് പറയാനായിട്ട് ഉള്ളത്. പിന്നെ കുട്ടികൾ ഉള്ളിടത്തും കൊണ്ടുപോയി അടിക്കരുത്. കാരണം ഇത് മറ്റുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. എങ്കിൽ തന്നെ അവർക്ക് എരിച്ചിലൊക്കെ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ഇത് നല്ല പ്ലസൻറ്റ് മണമാണ്. നമ്മൾ മെഡിമിക്സ് ചന്ദ്രയൊക്കെ ഉപയോഗിക്കുന്നതിലുള്ള മണമാണ്. അപ്പോൾ സാധനം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിരിക്കും. അപ്പോൾ യൂട്യൂബ് വഴി വീഡിയോ കാണുന്നതാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നതാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ എല്ലാവർക്കും ബൈ ബൈ.